കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. സ്മാർട്ട് ഫോൺ ഇല്ലാത്തവർ ഇന്ന് വളരെ വിരളമാണ്. ചെറുപ്പക്കാർ മുതൽ പ്രായമായവർ വരെ സ്മാർട്ട് ഫോണാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. ചുറ്റുപാട് മറന്ന് ഫോണിലെ മായാലോകത്തേക്ക് വഴുതി വീഴുന്നവരും ധാരാളമാണ്. ഫോണും ഒരുതരം ലഹരിയാണ്. ഈ അഡിക്ഷൻ ഗൗരവമായി കണ്ടില്ലെങ്കിൽ ശാരീരികമായും മാനസികമായും ഈ പ്രശ്നം നിങ്ങൾക്ക് ദോഷം ചെയ്യുമെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ സ്മാർട്ട് ഫോൺ ഉപയോഗം കൂടുതലാണ്, അത് അഡിക്ഷനായി മാറുന്നു, മോചനം വേണം എന്നീ തോന്നലുകൾ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ വിഷമിക്കേണ്ട. ഇനി പറയുന്ന കാര്യങ്ങൾ പാലിച്ചാൽ ഫോൺ ഉപയോഗം ആവശ്യത്തിന് മാത്രമാക്കി മാറ്റാൻ നിങ്ങൾക്കും സാധിക്കും. നോട്ടിഫിക്കേഷൻ ശബ്ദങ്ങളാണ് ഫോണിലേക്കുള്ള നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഫോൺ നോക്കേണ്ടെന്ന് കരുതിയാലും ശബ്ദം കേട്ടാൽ എടുത്തു നോക്കും. പിന്നെ ഫോൺ വെക്കാൻ മണിക്കൂറുകൾ വേണ്ടിവരും. അതിനാൽ നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്തിരുക. ഫോൺ ഉപയോഗം കൂടുന്നുവെന്ന് തിരിച്ചറിഞ്ഞാൽ ഇടയ്ക്കിടെ സ്വയം ശാസിക്കാൻ പഠിക്കുക. ആ സമയം മറ്റെന്തിനെങ്കിലും വേണ്ടി മാറ്റിവെക്കാവുന്നതാണ്. വെറുതെ മടി പിടിച്ചിരിക്കുമ്പോഴാണ് കൂടുതലും ഫോണിലേക്ക് പോകുന്നത്. അതിനാൽ എപ്പോഴും സ്വയം തിരക്കായിരിക്കാൻ ശ്രമിക്കുക. ജോലി, വീട്ടുജോലി, അങ്ങനെ എന്തിനെങ്കിലും മുഴുകിയിരിക്കുക. ഫോണിൽ നോക്കി നോക്കി പലരും ഉറക്കം കളയാറുണ്ട്. ഈ പ്രശ്നം ഒഴിവാക്കാൻ പരാതി പറയുന്നതിനും അപ്പുറം സ്വയം ഒരു ശ്രദ്ധയാണ് ആവശ്യം. ഫോൺ ഡു നോട്ട് ഡിസ്റ്റർബ് മോഡിലിട്ട് ഉറങ്ങാൻ ശ്രമിക്കാവുന്നതാണ്. ഏതാനും ദിവസത്തേക്ക് അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം, പതിയെ അത് ശീലമാകും. കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.